ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഫാം വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ തമ്പനയിൽ കണ്ട മണ്ണെണ്ണ കുടിച്ചുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കുടിച്ച് കാണിച്ചതുകൊണ്ട് മണ്ണെണ്ണ അല്ല എന്നുള്ള കാര്യം മനസ്സിലായല്ലോ. ആർക്കെങ്കിലും ഈ ഡ്രിങ്ക് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് കമൻ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. കറക്റ്റ് ഡിറ്റോ മണ്ണെണ്ണയുടെ കളറാണ്. ഇങ്ങനെ ഒരു കുപ്പിയിലേക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മണ്ണെണ്ണ അല്ല എന്ന് ആരും പറയത്തില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മാസം മിച്ചം പ്രായമാവുന്ന കുറച്ചധികം കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അവറ്റേക്ക് കൊടുക്കാനായിട്ട് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണേ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഔഷധമൂല്യമുള്ള ഒരു ഡ്രിങ്കാണ്. നമുക്ക് കോഴിക്ക് മാത്രമല്ല നമുക്ക് കഴിക്കാം, അതുപോലെ മറ്റ് എന്തെങ്കിലും പെറ്റ്സിനൊക്കെ ആയിട്ടും കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് പേരെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, കുറച്ച് പേരെങ്കിലും വീടുകളിൽ ഉപയോഗിക്കുന്നുണ്ടാവും. ഇത് വളരെ സീസണലായിട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതാന്നൊക്കെ ഉള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ നോക്കാം. തീർച്ചയായിട്ടും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കോഴിക്കുഞ്ഞുങ്ങൾക്ക് വെച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ ആസ്വദിച്ച് കുടിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതുപോലെ കോഴിക്കുഞ്ഞുങ്ങൾ ഇനി ആസ്വദിച്ച് കുടിക്കുന്ന കുറച്ച് വിഷ്വൽസ് ആണ്. അപ്പോൾ ഏതാണെന്ന് മനസ്സിലായ ആൾക്കാർ കമൻറ്റ് ഇട്ടോ. നിങ്ങളുടെ ഫസ്റ്റ് കറക്റ്റ് കമൻറ്റ് നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും. കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഇതൊരു എനർജി ഡ്രിങ്ക് പോലെയാണ്. എന്തെങ്കിലും ക്ഷീണമൊക്കെ ഉണ്ടായിട്ട് സൈഡായിട്ട് നിൽക്കുന്ന കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡ്രിങ്ക് ചെല്ലുമ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി. നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യുക. ആ സമയത്ത് നോക്കിയാൽ മതി. എന്തെങ്കിലും ക്ഷീണമുള്ള കോഴിക്കുഞ്ഞുങ്ങൾ പെട്ടെന്ന് തന്നെ ആക്റ്റീവായിട്ട് വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഇതൊരു കിടിലൻ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോഴികളുടെ സെൽസ് എല്ലാം നല്ല അടിപൊളിയായിട്ട് നിൽക്കും. ഡാമേജ് ഒന്നും ഉണ്ടാവത്തില്ല, നല്ല ഹെൽത്തി ആയിരിക്കും. അതുപോലെ മെറ്റബോളിസം, ഓവറോൾ മെറ്റബോളിസത്തെ നന്നായിട്ട് ബൂസ്റ്റ് ചെയ്ത് നല്ല ആക്റ്റീവായിട്ട് നിൽക്കും. അപ്പോൾ ഇതെന്താ സംഭവം അറിയണ്ടേ? സീസണലായിട്ടുള്ള ഈ ഒരു ഫ്ലവറാണ്. അപ്പോൾ കുറച്ച് പേർക്ക് ഈ പൂ കണ്ടപ്പോൾ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. കുറച്ച് പേർക്ക് ചിലപ്പോൾ അറിയത്തില്ലാത്ത ആൾക്കാരുണ്ടാവാം ഈ ഒരു പൂവിൻ്റെ പേര്. അപ്പോൾ ഇത് വളരെ സീസണലായിട്ട് മാത്രം ഉണ്ടാകുന്ന ഒരു പൂവാണ്. ശംഖുപുഷ്പമാണ്. ശംഖുപുഷ്പത്തിൻ്റെ പല കളറുകളുണ്ട്. ഇത് ഏറ്റവും ഡാർക്കായിട്ടുള്ള നീല കളറിൽ കിട്ടുന്ന പൂക്കളാണ്. ഇത് കൂടാതെ വൈറ്റ് കിട്ടാറുണ്ട്, കുറച്ചുകൂടെ ലൈറ്റ് ആയിട്ടുള്ള ബ്ലൂ ഉണ്ട്. അങ്ങനെ പലതരത്തിലുള്ള വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ളത് ഏകദേശം നല്ല ഡാർക്ക് ആയിട്ടുള്ള കളറിലുള്ള നീലപ്പൂവാണ്. അപ്പോൾ നമ്മളത് ഒരു 10-25 പൂ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 2 ലിറ്റർ വെള്ളത്തിലേക്ക് ഇട്ട് നന്നായിട്ട് തിളപ്പിക്കുന്നുണ്ട്. ഈ തിളയ്ക്കുമ്പോൾ ഉള്ള സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പൂവിൻ്റെ നീല കളർ വയ്യെ കുറഞ്ഞു വരും. എന്നിട്ട് ആ വെള്ളത്തിൻ്റെ നീല കളർ കയറി വരും. ശരിക്കും പറഞ്ഞാൽ നല്ല കട്ട നീലയാവും. നമ്മളൊരു കുറച്ചധികം പൂട്ടുണ്ടെങ്കിൽ നല്ല കട്ട നീലയാവും. നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വലിയ കോഴികൾക്ക് അരി വേവിച്ചു കൊടുക്കുന്ന സമയത്ത് ഈ പൂക്കൾ ഇട്ടിട്ടാണ് നമ്മൾ വേവിക്കുക. അപ്പോൾ നല്ല നീല കളറിൽ ചോറ് കിട്ടും. അപ്പോൾ അത് കൊടുക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഏകദേശം തിളച്ചെല്ലാം സെറ്റായിട്ടിരിപ്പുണ്ട്. പൂവൊക്കെ വെള്ളപ്പൂക്കളായി കേട്ടോ. അതിലെ നീല കളറെല്ലാം ഫുള്ള് കംപ്ലീറ്റ് വെള്ളത്തിലേക്ക് ഇറങ്ങി. ഇതിൻ്റെ കളർ നോക്കി ഏകദേശം കറക്റ്റ് നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഒരു കുപ്പിയിലേക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന മണ്ണെണ്ണ എങ്ങനെ ഇരിക്കുന്നോ അതുപോലെ തന്നെ തോന്നും. നമുക്ക് വെള്ളം കുടിക്കാം കേട്ടോ. നല്ല അടിപൊളിയാണ്. ഈ ഒരു മാസം പ്രായമുള്ളൊരു കോഴിക്കുഞ്ഞുങ്ങളെ പരിപാലിക്കലാണ് ഏറ്റവും ടാസ്ക് പിടിച്ച പരിപാടി. അപ്പോൾ ആ സമയത്ത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ശ്വാസകോശ രോഗങ്ങളാണ്. തൂക്കം വരും, അതിൻ്റെ ശേഷം കുറുകൽ വരും, പെട്ടെന്ന് കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോകുന്ന അവസ്ഥ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ ഏറ്റവും ബെസ്റ്റായിട്ട് പ്രിവെൻറ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടുക്കൻ സാധനമാണ്. സീസണലാണ്. അപ്പോൾ കണ്ടെത്തുക, അന്വേഷിക്കുക, നിങ്ങൾക്ക് സമീപപ്രദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യുക. ഗംഭീര റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ കർഷക സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ വിഷ്ണു. ബൈ.